ങ്ങളും ദുരിതങ്ങളും പറഞ്ഞു ചെയ്തു. അത് കഴിഞ്ഞ് അവന്റെ ഫാമിലിയോടൊക്കെ സംസാരിച്ചപ്പോഴാണ് ഇവൻ ഫ്രോഡാന്ന് എനിക്ക് മനസ്സിലായത്. ഇവൻ പറഞ്ഞതൊന്നും അല്ല ഇവനെ കുറിച്ച് സത്യം. ഞാൻ ഇവന്റെ ഫാമിലിയോട് വരെ സംസാരിക്കേണ്ട അവസ്ഥയിൽ വരെ അറിയാം. നല്ലൊരു ക്യാരക്ടറാണ് നമ്മളോട് സംസാരിക്കുന്ന ജോർജിന്. പക്ഷെ ജോർജ് പിണങ്ങിയാൽ എങ്ങനെയാണെന്നും ഇസ്രായേലിലുള്ള പെമ്പിള്ളാർക്കറിയാം. ചേച്ചിയുടെ കാര്യത്തിലാണെങ്കിൽ സിന്ധു ചേച്ചിനെയും ഇവൻ ചതിച്ചതെന്ന് ഞാൻ ഇപ്പൊ വിശ്വസിക്കുന്നു. കാരണം ഒരു തെറ്റും ചെയ്യാത്ത സിന്ധു ചേച്ചിയും അവനെ വിശ്വസിച്ചിട്ടുണ്ടാവണം. അത്രയും നല്ലൊരു ക്യാരക്ടറാണ് നമ്മൾ സംസാരിക്കുമ്പോൾ ജോർജ് എന്ന് പറയുന്ന വ്യക്തി. എന്റെ ഹസ്ബൻഡ് പിന്നെ പണ്ടൊരു മത്താശ, അത് ഇവൻ തന്നെ എനിക്ക് എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്. സിന്ധു ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എടാ നീ അല്ലടാ ഈ മത്താശ മുഴുവൻ ഫേക്ക് അടിച്ചേന്ന്. നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നേ ഇസ്രായേലിൽ വർക്ക് ചെയ്ത് ഇപ്പോൾ യു കെയിൽ വർക്ക് ചെയ്യുന്ന അനു എം നായർ എന്ന് പറയുന്ന എറണാകുളം സ്വദേശിനിക്കെതിരെ ഒരു ലുക്ക് ഔട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. പലർക്കും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കാണോ? ഓൾറെഡി മുന്നേ ഇസ്രായേലിൽ വർക്ക് ചെയ്ത് ഇപ്പോൾ യു കെയിലാണ് കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ അവർക്കെതിരെ ഒരു വിസ തട്ടിപ്പിൻ്റെ ഒരു വാറണ്ട് വരികയും ആ വാറണ്ട് പിന്നീട് ലുക്ക് ഔട്ട് നോട്ടീസായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെതിരെ വന്ന പോസ്റ്റ് ഇപ്രകാരമാണ്: ഇസ്രായേലിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്നും 2 തവണയായി 15 ലക്ഷം രൂപ തട്ടിയെടുത്തതിനെ തുടർന്ന് ആളെ വിസ തട്ടിപ്പ് ഇരയാകുകയും ചെയ്ത് ലണ്ടനിലേക്ക് കടക്കുകയും ചെയ്ത എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിനി അനു എം നായർ എതിരെ മേൽപ്പറഞ്ഞ പരാതിയിൽ IPC 406-420 വകുപ്പുകൾ പ്രകാരം തിരുവനന്തപുരം റൂറൽ പൊഴിയൂർ പോലീസ് സ്റ്റേഷനിൽ FIR നമ്പർ 02-07/2024 എന്ന നമ്പറിൽ വിവരാവകാശം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഈ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പം ഇതിനകത്ത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, പലരും ഷെക്കൽ മേടിക്കുന്ന സമയത്ത് വലിയൊരു അപകടം ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ ഒരാളിൽ നിന്ന് ഷെക്കൽ മേടിക്കുമ്പോൾ ഈ കാൻഡിഡേറ്റിന് വിസ നടന്നില്ലെങ്കിൽ ഈ കാൻഡിഡേറ്റ് ഉറപ്പായിട്ടും കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ പൈസ നഷ്ടപ്പെട്ട ആൾ ആരുടെ അക്കൗണ്ടിലേക്കാണോ പൈസ ഇട്ടത് അയാൾക്കെതിരായിരിക്കും കംപ്ലയിൻറ്റ് ചെയ്ത്. അപ്പോൾ ഈ സംഭവത്തിലും സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കണ്ണൂർ കേളകം സ്വദേശിയായിട്ടുള്ള ജോർജ് എന്ന് പറഞ്ഞ ഏജൻറ്റുണ്ട്. ഈ ജോർജിനെതിരെ ഇതിന് മുന്നേ ഒരു 3 വർഷം മുന്നേ ജോർജുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിന് 50,000 രൂപ പറ്റിച്ച് പിന്നീട് ജോർജും അന്ന് സാന്ദ്ര എന്ന് പറയുന്ന 2 പേരും കൂടി ഇവർ കൂട്ടായിട്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു ബിസിനസ് ചെയ്തിരുന്നത്. ഇവർ പറ്റിച്ചൊരു കാര്യം അന്ന് നമ്മൾ കൊണ്ടുവരികയും പിന്നീട് അവരത് സെറ്റിൽമെൻറ്റ് ചെയ്യുകയും ഈ സാന്ദ്ര ജോർജ് അതിനകത്ത് ഇടപെട്ടില്ല, ജോർജ് അതിനകത്ത് മാറി നിൽക്കുകയാണ് ചെയ്ത്. സാന്ദ്ര ജോർജിൻ്റെ വോയിസ് പക്ഷേ അതിനകത്തുണ്ടായിരുന്നു. സാന്ദ്ര പിന്നീട് ആ പൈസ കൊടുത്ത് സെറ്റിൽമെൻറ്റ് നടത്തുകയാണ് ഉണ്ടായിരുന്നത്. സാന്ദ്രയുടെ അവസ്ഥ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഒരു ഭിക്ഷക്കാരൻ്റെ അവസ്ഥയാണ്. അതിനെക്കാട്ടും ഗതികെട്ട അവസ്ഥയിലാണ് നിലവിൽ ഈ സാന്ദ്ര ഇപ്പോൾ ഉള്ളത്. അത് സാന്ദ്രയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് സാന്ദ്ര തന്നെ തുറന്നു പറയണം. അതെന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇവരൊരുമിച്ചായിരുന്നു ബിസിനസ് ചെയ്തിരുന്നത്. അതല്ലാതെ നിരവധി ആളുകൾ നമ്മളെ വിളിച്ച് പറയാറുണ്ട് എപ്പോഴും, ജോർജ് SSLC ബുക്ക് പിടിച്ചു വെച്ചു, +2 ബുക്ക് പിടിച്ചു വെച്ചു, അല്ലെങ്കിൽ ആ രീതിയിൽ ബുക്കുകൾ പിടിച്ചു വയ്ക്കുകയും സർട്ടിഫിക്കറ്റ്സ് പിടിച്ചു വയ്ക്കുകയും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെന്നുള്ള ഒരുപാട് പേർക്ക് രേഖകൾ നഷ്ടപ്പെട്ടൊരു സാഹചര്യമുണ്ട്. പലരും പിന്നീട് SSLC ബുക്കോ അല്ലെങ്കിൽ ഡോക്യുമെൻസോ ചോദിക്കുന്ന സമയത്ത് അന്ന് എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ തന്നില്ലായിരുന്നു, എനിക്കറിയില്ല, അങ്ങനെയുള്ള ഉത്തരങ്ങളാണ് ഈ ജോർജ് തരുന്നത്. അപ്പോൾ എന്തായാലും അനു നമ്മളെ ഇങ്ങോട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. 2 ദിവസമായിട്ട് ഇവരെന്നെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തിരക്കായതുകൊണ്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് എനിക്ക് സമയം കിട്ടിയ സമയത്ത് ഞാൻ ഇവരെ തിരിച്ചു വിളിച്ചു. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവർ ഈ വീഡിയോയിലൂടെ വോയിസ് നമ്മൾ അവർ സംസാരിച്ച് വോയിസ് റെക്കോർഡ് ചെയ്ത് അവർ പെർമിഷനോട് കൂടിയാണ് വോയിസ് റെക്കോർഡ് ചെയ്ത് വോയിസ് റെക്കോർഡ് ചെയ്ത് ഞാൻ പ്ലേ ചെയ്യാം. ഇസ്രായേൽ ജോലി വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരം സ്വദേശിനിയിൽ നിന്നും 2 തവണയായി 15,50,000 രൂപ കൈപ്പറ്റി തുടർന്ന് ഓക്കെ അനു എം നായർ നിങ്ങളാണോ? 39 വയസ്സ്? അതെ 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 39 വയസ്സല്ല. അതല്ല, ഈ കേസും ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം എനിക്ക് നാട്ടിൽ ഇസ്രായേലിൽ നിന്ന് തന്നെ ഫ്രണ്ടാണ് എനിക്ക് അയച്ചു തന്നത് ഈ പോസ്റ്റ്. അപ്പൊ ഞാൻ കേറി ഗൂഗിളിൽ നോക്കി FIR, ഇങ്ങനെ ഒരു FIR രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ FIR രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഉണ്ട്. അപ്പൊ ഞാൻ പൊഴിയൂര് ഇവിടെ വിളിച്ചു. പൊഴിയൂരാണ് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. പൊഴിയൂര് വിളിച്ചു. അല്ലല്ല, തിരുവനന്തപുരത്ത് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത് പൊഴിയൂര് തിരുവനന്തപുരത്താണ്. അവിടെ ഞാൻ വിളിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു കേസ് ഉണ്ട്, നമ്മള് ഇങ്ങനെ ലുക്ക് ഔട്ട് ഇട്ടു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാളെ എനിക്ക് അറിയില്ല, ഷാജി എന്ന് പറയുന്ന ഒരാളെ. ഈ ലുക്ക് ഔട്ട് ഇടുന്നതിന് മുമ്പ് അവര് ഇതൊന്നും ഇല്ലായിരുന്നു, വാറണ്ട് ഒന്നുമില്ല. ബിക്കോസ് ഞാൻ ഇങ്ങോട്ട് ഈ യു കെക്ക് കേറിയത് April 3 ആണ്. കേസ് അവർ കൊടുത്തേക്കുന്നത് March 19 സംതിങ് ആണ്.
എനിക്കൊന്നും വന്നിട്ടില്ലല്ലോ. ഞാൻ ഈ സംഭവം അറിയുന്നത് ഇങ്ങനൊരു പോസ്റ്റ് വന്നതിന് ശേഷമാണ്. അപ്പൊ ഞാൻ പൊഴിയൂര് വിളിച്ചു, അവരോട് പോലീസുകാരോട് സംസാരിച്ചപ്പോ അവരെനിക്ക് അവിടുത്തെ സിഎയുടെ നമ്പർ തന്നു. ഞാൻ സിഎ ആയിട്ട് കോണ്ടാക്ട് ചെയ്തു, ഞാൻ എന്റെ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിത് അറിയില്ല, അപ്പം ഇങ്ങനൊരു അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ട്, അത് ജോർജിന്റെ കാൻഡിഡേറ്റിന്റെ പൈസയാണ് എന്റെ അക്കൗണ്ടിൽ ഇട്ടേക്കുന്നത്. അത് ഞാൻ കണ്ണൂരുള്ള ജോർജ്, അത് ഞാൻ ഓൾറെഡി ജോർജിന് തിരികെ കൊടുത്തതാണ്. അത് കൊടുത്തു പിസ ചെയ്തോണ്ടിരുന്നൊന്നല്ല ജോർജിന്റെ. ഇങ്ങനെ കാൻഡിഡേറ്റ്സിന്റെ കാര്യങ്ങളിൽ നമുക്ക് പൈസ ഇടുവല്ലോ, പൈസ ഇടിക്കുകയും ചെക്കൽ കൊടുക്കുകയും ചെയ്യുമല്ലോ, അതൊക്കെ ചെയ്തോണ്ടിരുന്നതാണ് ജോർജ്. ജോർജിന്റെ ഓൾമോസ്റ്റ് കാൻഡിഡേറ്റ്സിനൊക്കെ അറിയാം. പിന്നെ ജോർജിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ എനിക്ക് ജോർജും ഇതുമായിട്ടുള്ള. ജോർജ് കാൻഡിഡേറ്റ്സ് വിളിക്കുമ്പോ ജോർജിന്റെ ശബ്ദത്തിന് വല്ല കുഴപ്പമുണ്ടോ? അതല്ല, അങ്ങനെയല്ല കാൻഡിഡേറ്റ്, അത് ജോർജിന്റെ ഓൾമോസ്റ്റ് പിള്ളേര് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളോട് ഇങ്ങനെ ചോദിച്ച് നമ്മളെ കണക്ട് ചെയ്തിട്ട് ചോദിക്കൂ, ഞാൻ കൊണ്ടത് കാൻഡിഡേറ്റ് ആണ്, എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ, ഞാൻ കാരണം എന്നൊക്കെ ചോദിക്കാനൊക്കെ പറഞ്ഞു. നല്ല കുഴപ്പമായിരിക്കും, അവനൊക്കെ കാണിക്കുന്ന തന്തയില്ലായി മാറണ്ടോ? എത്ര പേര് എസ് എൽ സി ബുക്ക് അവൻ പിടിച്ചു വെച്ചേക്കുന്ന അറിയാവോ? പിടിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതറിയാവുന്ന എന്നിട്ടാണ് നിങ്ങൾ ജോർജിന് വേണ്ടി സംസാരിച്ചോണ്ട് നടന്നത്? അല്ല എനിക്കറിയില്ല, എനിക്ക് ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ ഇന്ന് വക്കീലിനോട് സംസാരിച്ചു, ഞാൻ അത് ഓൾറെഡി കേസ് ഫയൽ ചെയ്യുവാണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു പണി ഞാൻ അറിയാതെ ചെയ്തു തന്നപ്പം എനിക്കും തിരിച്ചു കൊടുക്കണമല്ലോ. അവന് അവിടെ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഫേക്ക് ആക്കുന്നതും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജോർജ്, ജോർജിനോട് എനിക്ക് പറയാനേ പറ്റുള്ളൂ എസ് എസ് എൽ സിയുടെ പേപ്പർ കൊടുക്കാനായിട്ട്. ഞാൻ തന്നെ ജോർജിനോട് എനിക്ക് അറിയാവുന്ന പിള്ളേർ, കാരണം ഞാൻ എന്നെ അറിയുന്ന പിള്ളേർ എന്നോട് സംസാരിക്കാൻ ചേച്ചി വാങ്ങിച്ചു കൊടുക്കൂന്ന് പറയുമ്പോ എനിക്കത് ജോർജിനോട് സംസാരിക്കാനേ പറ്റുള്ളൂ. ഇതിനോടകം വിളിച്ചിട്ടുണ്ട്, ഞാൻ ഇതുവരെ ജോർജിനെ വിളിച്ചു ചോദിച്ചില്ല. ജോർജിന്റെ പരിപാടി എല്ലാ സർട്ടിഫിക്കറ്റുകളും മേടിക്കും, അവസാനം തിരിച്ചു കൊടുക്കുമ്പോ പകുതി ഉണ്ടാവില്ല, അത് കരക്കാരുടെ പേരിലേക്ക് അയച്ചു കൊടുക്കാൻ പറയും. ഇരിട്ടിയിലും മുളിക്കലും കേളകത്തും പേരാവരും മണത്തണയിലുള്ള ആളുകളുടെ മറ്റേ പോസ്റ്റിലേക്ക് അയച്ചു കൊടുക്കാൻ പറയും. കുറെ നാൾ കഴിഞ്ഞ് ഈ ആൾക്കാർ വിളിക്കുമ്പോ ജോർജൊക്കെ ജോലിയിൽ നിന്ന് ആളിറങ്ങുവാണെങ്കിൽ പിന്നെ ജോർജ് പറയും പറ്റത്തില്ല, നിങ്ങൾ ജോലി നിറങ്ങിയോണ്ട് സർട്ടിഫിക്കറ്റ് തിരിച്ചു തരാൻ പറ്റില്ല. നിങ്ങൾക്ക് കഴിഞ്ഞ ലാസ്റ്റ് ഉണ്ടായൊരു കേസും അവർക്ക് പുറത്തേക്ക് പോകണം ഇവിടുന്ന്. അവരിപ്പോ വിളിച്ചു നോക്കിയപ്പോ പുളിക്കലുള്ള അവരുടെ പേര് മഞ്ജുഷ എന്നാന്ന് തോന്നുന്നു, അവര് മഞ്ജുഷ എന്നാ എന്റെ ഓർമ്മയില്. അവര് ഉളിക്കലിലെ ഒരു അഡ്രസ്സിലേക്കാണ് അയച്ചു കൊടുക്കാൻ പറഞ്ഞത് മൊബൈൽ നമ്പറും. അവിടെ വിളിച്ചപ്പോ അയാൾ പറയണം അഡ്രസ്സ് തന്നെയാണ്, പക്ഷേ മൊബൈൽ നമ്പർ എന്റെ അല്ലെന്ന്. സർട്ടിഫിക്കറ്റുകൾ വന്നൊന്ന് ശരിയാണ്, ഞാൻ തിരിച്ചയച്ചിട്ടുണ്ടെന്ന്. അതിനകത്ത് നോക്കിയപ്പോ എസ് എസ് എൽ സി ബുക്ക് ഇല്ല അവരുടെ, വേറൊരു ചേച്ചിയുടെ എസ് എസ് എൽ സി ബുക്ക് മാർക്ക് ലിസ്റ്റും ഇല്ല. അത് കർണാടകത്തിലാണ് അവർ പഠിച്ചത്, അവിടെ ചെന്ന് രണ്ടാമത് ഉണ്ടാക്കാൻ പറ്റില്ല. അവരൊക്കെ അവിടെ നിന്ന് അഡ്രസ്സ് മാറി കേരളത്തിലേക്ക് വന്നു, ഇപ്പൊ തിരിച്ച് കർണാടകത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ പല ബുദ്ധിമുട്ടുണ്ട് ഇവരൊക്കെ. കാരണം എനിക്കറിയാവുന്ന ഒരു കേസ്, എനിക്കറിയാവുന്ന ഒരു ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ പറയാം. ഒരു ജോമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെയാണ്, ജോമോൾ മത്തായി. ആ ചേച്ചി സർട്ടിഫിക്കറ്റ് വേണമെന്നും അത് എനിക്ക് എങ്ങനെയാലും. അപ്പൊ ജോർജ് എന്നോട് പറഞ്ഞൊരു കാര്യം, ആ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് അവൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ അത് എവിടെയെങ്കിലും പ്രശ്നമാകുന്നു, അത് മാത്രമേ എനിക്ക് ടെൻസിന്റെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം അറിയുള്ളൂ. എന്നോട് പറഞ്ഞു അനു അത് സർട്ടിഫിക്കറ്റ് ഞാൻ ഉണ്ടാക്കിയതാണ്, അത് നാളെ ഇവര് വേറെ എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും ഞാൻ ഉണ്ടാക്കിയ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ വക്കീലിനോട് ഇത് തന്നെ പറഞ്ഞേക്കുന്നത്. കേരള സർവകലാശാലയിലേക്ക് അങ്ങ് ചേരുവാണെങ്കിൽ അവരുടെ ജോലി എളുപ്പമാവല്ലോ. എനിക്കിതേ അറിയുള്ളൂ, ഞാൻ അത് കാരണം എന്നിട്ട് ഞാൻ ഈ കേസ് കൊടുത്ത ആളോട് സംസാരിച്ചു. അപ്പൊ ആളോട് ജോർജ് പറഞ്ഞേക്കണം, ഞാനൊരു ഏജന്റ് അല്ലല്ലോ, ഞാൻ ജോർജിന് വേണ്ടി കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഒരു ഏജന്റ് ഒന്നും അല്ല. അപ്പം ഈ ആള് എന്നോട് പറഞ്ഞു നിങ്ങളാണ് ഏജന്റ് എന്നും ജോർജ് മീഡിയേറ്റർ, അതായത് ഇസ്രായേലുള്ള എല്ലാ മനുഷ്യനും ജോർജ് എന്ന് പറയുന്നത്. ഏജന്റിനെ അറിയാവുന്നതാണ്, പക്ഷെ ഞാൻ അപ്പൊ ചോദിച്ചു നിങ്ങൾ ഏതാളാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾ പരിചയപ്പെടുത്തറിയാലോ ഏജന്റ് ജോർജിനെയാണ് അല്ല ഞാനല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് അത് അന്നേ കൊടുത്തു, എന്റെ കയ്യിൽ പ്രൂഫ് ഉണ്ട് ഞാൻ കൊടുത്തു എന്നുള്ളതിന്റെ. ഞാൻ അന്നിട്ട് പോലീസുകാർക്കും അത് ഇട്ടു കൊടുത്തിട്ടുണ്ട് ഞാൻ കൊടുത്ത പ്രൂഫ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് ഞാൻ ചോദിച്ചു, കേൾക്കുന്നുണ്ടോ? ഞാൻ ഇവരോട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഒരു തവണ പോലും കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഈ നമ്പറിലേക്ക് എന്നെ ഒരു തവണ പോലും നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്യില്ല, ഞാൻ നിങ്ങളോട് കൊണ്ടുവരാമെന്നോ അല്ലെങ്കിൽ നിങ്ങളോട് ഒരു പ്രാവശ്യം പോലും സംസാരിച്ചിട്ടോ ഇല്ല. ഞാൻ ഈ പറയുന്ന കേസ് കൊടുത്തെന്ന് പറയുന്ന മനുഷ്യരോട് ഞാൻ ഒരു തവണ പോലും പൈസ മേടിച്ച് ജോർജ് അവരെ പറ്റിക്കണോ? ശരിക്കും സംഭവിച്ചു എന്താ സംഭവിച്ചു? അല്ല എനിക്ക് സത്യം പറഞ്ഞ ആ കൊച്ച് തിരിച്ച് എത്തിയോ എന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ. പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ, വാഗ്ദാനം ചെയ്ത് പറ്റിച്ചു ആ കൊച്ചു. പക്ഷെ ഇസ്രായേലിലുണ്ട്, ജോർജ് തന്നെ ആ കൊച്ചിനെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ അവരെങ്ങനെ കേസ് കൊടുക്കുന്നേ? എനിക്കതറിയില്ല. ആ കൊച്ചിന്റെ ഹസ്ബൻഡിനോട് സംസാരിച്ചു, ഞാൻ ചോദിച്ചു നിങ്ങളപ്പോ ഇതുവരെ എത്തിയില്ലേ, നിങ്ങളുടെ വിസ ക്യാൻസൽ ആവാൻ കാരണം എന്താന്ന് ചോദിച്ചു. അപ്പൊ അവര് ഞാൻ ചോദിച്ചു നിങ്ങളുടെ വൈഫ് ഇപ്പൊ എവിടെയാ? പറഞ്ഞു ഇസ്രായേലിലാന്ന്.
എന്നോട് അന്ന് പോലീസുകാർ പറഞ്ഞ ടെൽഷാ അങ്ങനെ എന്തോ ടെൽഷാ അങ്ങനെ എന്തോ ആണ് പോലീസുകാരൻ പറഞ്ഞത്, കറക്റ്റ് ആണോന്ന് അറിയില്ല, എനിക്കറിയില്ല. ടെൽഷാ എന്നാണ്, പക്ഷെ ഹസ്ബൻഡ് പേരാണ് ഷാജി എന്നാണ്. എന്റെ പേരിൽ കേസ് കൊടുത്ത് ഇവര് തിരുവനന്തപുരംകാര്. ആ അപ്പം ഇങ്ങനെ സംഭവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല, നിങ്ങൾക്ക് എന്റെ പേരിൽ ഒരു കേസ് കൊടുക്കുന്നതിനും. അപ്പൊ ജോർജ് പറഞ്ഞു, നിങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങളാണ് എല്ലാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അയാൾ പറഞ്ഞ എന്നോട് അയാളുടെ ഒരു ദയനീയാവസ്ഥ പറഞ്ഞത്, ആ പൈസ എന്റെ കയ്യിൽ നിന്ന് പോയി. അത് കഴിഞ്ഞ് ഇപ്പൊ ജോർജ് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്. അയാൾ എന്നോട് പറഞ്ഞു, ആ പൈസ എന്റെ കയ്യിൽ നിന്ന് പോയി. രണ്ടാമത് ഇപ്പൊ ഞാൻ ജോർജിന് ജോലിയെടുത്ത് പണി കൊടുത്തോണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ആര്യ. അപ്പൊ പറഞ്ഞു, എന്റെ ഭാര്യ ഇസ്രായേലില് ജോർജിന് പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് ഏത് വകയുള്ള പൈസയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അയാളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അയാൾക്ക് മനസ്സിലായിട്ട് അയാൾ ജോർജിനോട് സംസാരിക്കാൻ പോയി. തിരിച്ചു വന്ന് അയാള് എന്നോട് പറയാണ് പോലീസിനോടും കോടതിയോടും സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അയാൾ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടു. എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല, ഞാനും കേസ് തന്നെ കേസ് മുമ്പോട്ട് കൊണ്ടുപോകും. കാരണം എനിക്ക് എന്നെ ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാനൊരാളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ള ജോർജിനും ജോർജിന്റെ കൂടെ ആണ് വന്ന് ഇറങ്ങിയ പിള്ളേർക്കും ഒക്കെ അറിയാം. ഒരു രൂപ പോലും ഞാൻ ജോർജിന്റെ കയ്യിൽ നിന്ന് എനിക്ക് കുറെ ഇൻസിഡൻസ് ജോർജ് ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞ് ഞാൻ ജോർജിന്റെ 5 പൈസ പോലും കമ്മീഷൻ പോലും വാങ്ങിച്ചില്ല. ഞാൻ ഫെർണാണ്ടസിൽ നിന്ന് ജോർജിന് പിള്ളേരെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഫെർണാണ്ടസ് മാഡത്തിനോട് സംസാരിച്ച് ജോർജിന് ഞാൻ അതായത് ജോർജിനോട് കടം കയറിയതാണ്, ജോർജിന് അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും പറഞ്ഞ് ചെയ്തു. അത് കഴിഞ്ഞ് അവന്റെ ഫാമിലിയോടൊക്കെ സംസാരിച്ചപ്പോഴാണ് ഇവൻ ഫ്രോഡാന്ന് എനിക്ക് മനസ്സിലായത്. ഇവൻ പറഞ്ഞതൊന്നും അല്ല ഇവനെ കുറിച്ച് സത്യം എന്ന്. ഞാൻ ഇവന്റെ ഫാമിലിയോട് വരെ സംസാരിക്കേണ്ട അവസ്ഥയിൽ ഇവനെ എത്തിച്ചു. എന്റെ ഞാൻ അതായത് നാട്ടില് ഞാൻ വന്നു, നാട്ടിൽ വന്നു കഴിഞ്ഞ് ഒരു 15-16 എന്റെ വാട്സപ്പ് ഹാക്ക് ആവാണ്. ഇസ്രായേൽ നമ്പറിലെ വാട്സപ്പ് ഹാക്കായി. അന്ന് എനിക്ക് മനസ്സിലായില്ല ഹാക്കായി എന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തന്നെ ജെറുസലേമിലുള്ള ഒരു പെങ്കൊച്ചിന് ഈ ജോർജ് ഏതോ ഒരു ചെറുക്കന്റെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ചോദിച്ചു ഇയാളെ അറിയുമോ എന്ന്. അപ്പം ജോർജുമായിട്ട് ഞാൻ തെറ്റി നിൽക്കുന്ന സമയമുണ്ട്, ഇവൾക്ക് മനസ്സിലായി എന്തോ പണിയാണെന്ന്. അപ്പൊ എന്നോട് ചോദിച്ചോടി നിനക്കറിയോന്നായിരിക്കും അവനെ ഉദ്ദേശിച്ച് ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അറിയാലോ, ഇയാളുടെ പേര് ഞാൻ പറഞ്ഞു. അപ്പൊ ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ ഈ ചെറുക്കന്റെ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഈ വാട്സപ്പ് പോയത് ജോർജ് വഴിയാണോ എന്ന് ചോദിച്ചു. ഞാൻ എന്നിട്ട് ഈ ചെറുക്കനെ വിളിച്ചു. അപ്പൊ ഈ എന്നോട് ചോദിച്ചു, അനു നിന്റെ വാട്സപ്പ് ഇപ്പൊ ആരുടെ കയ്യിലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. സോ സംബഡി ഈസ് യൂസിംഗ് അയാൾ എന്നോട് പറഞ്ഞു, ആരോ നിന്റെ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ പോലീസ് കംപ്ലൈന്റ് സൈബറിൽ കംപ്ലൈന്റ് കൊടുത്തു, എന്റെ ഫോൺ ഹാക്കായി എന്നും പറഞ്ഞിട്ടാ, എന്റെ വാട്സപ്പ് ഹാക്ക് ആണെന്നും പറഞ്ഞു. ഞാൻ അപ്പൊ കാരണം എന്റെ ഫാമിലിയിൽ മെസ്സേജ് പോയി, എന്റെ ഫാമിലി ഗ്രൂപ്പുകളിൽ എന്റെ പേഴ്സണലി ഫാമിലി മെമ്പേഴ്സിന് മെസ്സേജ് പോയി, പിന്നെ ഞാൻ പഠിച്ച കോളേജ് ഗ്രൂപ്പിൽ മെസ്സേജ് പോയി. ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി, ഞാൻ പോലീസ് കേസിലും ജോർജിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ വെച്ചിട്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. കാരണം ജോർജ് എന്ന് പറയുന്ന വ്യക്തി പലരോടും ഇത് സമ്മതിച്ചിട്ടുമുണ്ട് അവൻ ചെയ്ത പണിയാണ്. അവൻ എന്റേതായ പല കാര്യങ്ങളും എന്റേതായത് അല്ലാത്തതുമായ പല കാര്യങ്ങളും എന്റെ ഹസ്ബൻഡ് ഉൾപ്പെടെ ഉള്ളവർക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇവൻ എന്നോട് ചെയ്യാൻ പറ്റുന്ന പല ദ്രോഹങ്ങളും ഇവൻ ചെയ്തു കഴിഞ്ഞതാണ്. ഇവൻ ഒരാളോട് തെറ്റിയാൽ എങ്ങനെയാണെന്ന് ഇവന്റെ കൂടെ നിന്ന് ചിന്തിച്ചില്ലേ? അറിയോ സാൻഡ്ര, ആ വഴി എനിക്ക് അറിയാവുന്നതാണ്. പക്ഷെ ഞാൻ അന്നും വിചാരിച്ചത് സാൻഡ്രയുടെ മിസ്റ്റേക്ക് ആയിരിക്കുന്നതാണ്. പിന്നീട് എനിക്ക് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി ഇവന്റെ കൂടെ നിൽക്കുന്നവരെയാണ് ഇവൻ ചതിക്കുന്നതെന്ന്. എന്നിട്ട് ഞാൻ ആരോട് സംസാരിക്കാൻ നിന്നാലും അവരോട് എന്താണ് ജോർജ് പറയുന്നതെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും പക്ഷെ ചേച്ചിക്ക് ഇതൊക്കെ ഉണ്ടെന്നാണല്ലോ പറയണത്, വിസകളൊക്കെ ഉണ്ടെന്ന്. പണ്ടുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഇപ്പോഴും തീരുന്നില്ല. വിസകൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സ്ഥലത്ത് നിന്ന് മറിച്ച് അടുത്ത സ്ഥലത്തേക്ക് കൊടുക്കാനല്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ, സമാധാനം ഇല്ലല്ലോ. പക്ഷെ അന്ന് എനിക്ക് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, മത്താശ ഫേക്ക് അടിച്ചത് ജോർജാണ്. ആണോ? ആയിക്കോട്ടെ, അത് ആ കുട്ടിയാണെങ്കിലും ഇപ്പൊ പറയുന്ന ഈ സിന്ധു ചേച്ചിയുടെ കാര്യത്തിലാണെങ്കിൽ സിന്ധു ചേച്ചിനെ ഇവൻ ചതിച്ചതെന്ന് ഞാൻ ഇപ്പൊ വിശ്വസിക്കുന്നു. കാരണം ഒരു തെറ്റും ചെയ്യാത്ത സിന്ധു ചേച്ചിയും അവനെ വിശ്വസിച്ചിട്ടുണ്ടാവണം. അത്രയും നല്ലൊരു ക്യാരക്ടറാണ് നമ്മൾ സംസാരിക്കുമ്പോ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക്, എന്റെ ഹസ്ബൻഡ് വരെ അറിയാം, നല്ലൊരു ക്യാരക്ടറാണ് നമ്മളോട് സംസാരിക്കുന്ന ജോർജിന്. പക്ഷെ ജോർജ് പിണങ്ങിയാൽ എങ്ങനെയാണെന്നും ഇസ്രായേലുള്ള പെമ്പിള്ളാർക്കറിയാം. ഇതിനു മുന്നേ അങ്ങനത്തെ രീതിയിലല്ല ഞാൻ പറയുന്നത്. ഒരു പെങ്കൊച്ചിന്റെ ഇതേപോലെ ഒരു പെങ്കൊച്ചിന്റെ വീട്ടില്, അല്ല നിങ്ങളോട് ആരോട് മുട്ടാൻ വരുന്നില്ലല്ലോ, നിങ്ങളോട് ഒരിക്കലും മുട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. എന്നെ മുട്ടിയിട്ടുണ്ട്, മുട്ടിയെ ഞാൻ ഓടിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് പൈസ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ പറഞ്ഞ കഥ നേരെ തിരിച്ചാ, അവൻ പറഞ്ഞോണ്ട് നടക്കുന്ന കഥയെ നേരെ തിരിച്ചാണ്.
നേരെന്ന് പറയില്ലല്ലോ. അവൻ ഞാനതാണ് പറഞ്ഞത്, അവൻ നമ്മളെ കൊണ്ട് എല്ലാരെയും കൊണ്ട് എല്ലാവരുടെ അടുത്തും പറയുന്ന പലരെ കുറിച്ചുള്ള കഥകള് നേരെ തിരിച്ച് അനുഭവം വന്നപ്പോ എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ ഇതെല്ലാം എന്റെ സഹി കിട്ടിട്ട് ഞാൻ ഇവന്റെ വൈഫിനെ വിളിച്ചു, ഇവന്റെ വൈഫിനെ വിളിച്ചു ഞാൻ ഇങ്ങനെ സംസാരിച്ചു. അപ്പോഴാണ് വേറെ കുറെ കഥകൾ. അവൻ എന്ത് കഥ പറഞ്ഞാലും ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അന്ന് അവന്റെ കൂട്ടാളിയായിരുന്ന ഈ സാന്ദ്ര ചേച്ചി വിളിച്ചതും ക്രിസ്റ്റോ എന്ന് പറഞ്ഞ ആളുടെ 50,000 രൂപ തിരിച്ചേൽപ്പിക്കാം, വേണമെങ്കിൽ അരുണെ നേരിട്ട് വന്നു നിന്റെ കാല് പിടിക്കാന്ന് പറഞ്ഞ എൻ്റെ വോയിസ് ഇപ്പോഴും കിടപ്പുണ്ട് എൻ്റെ കയ്യില്. അതിനകത്ത് പക്ഷെ ജോർജ് അവരെ ഇട്ട് കൊടുത്തു. അതായത് ജോർജ് തെറി പറഞ്ഞത് ഈ സാന്ദ്രയ്ക്ക് വേണ്ടിയിട്ടാണ് ജോർജ് തെറി പറഞ്ഞത് ക്രിസ്റ്റോനെ. ശരിക്കും നിങ്ങൾ വിചാരിക്കുന്ന പോലെ സാന്ദ്ര അല്ല. എന്നിട്ട് ആ ജോർജ് ഇട്ട് കൊടുത്തു. എനിക്കറിയാം ജോർജ് ഏറ്റെടുത്തില്ല ആ കാര്യം, സാന്ദ്ര കയ്യിൽ നിന്ന് പൈസ ഉണ്ടാക്കി കൊടുക്കുവേ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാന്ദ്രയല്ല, ജോർജ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ജോർജിന്റെ പേരില് ജോർജ് ആയിട്ട് ഉണ്ടാക്കിയ ജോർജ് ആയിട്ട് സർട്ടിഫിക്കറ്റ്സ് കണ്ണൂരിൽ ഇല്ലില്ല, കഴിഞ്ഞ വർഷം ലിനി എന്നൊക്കെ പറഞ്ഞ അവരുടെ നാട്ടുകാർ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, അതായത് വൈഫ് ഹൗസിന്റെ അടുത്ത് നിന്നൊക്കെയുള്ള പിള്ളേര്. ആണോ? ഈ അടുത്ത ദിവസങ്ങളിലോ അടുത്തൊന്നും ഉള്ളതായിട്ട് എന്റെ അറിവില്ല. ഓക്കെ, എനിവേ അവൻ ഇറങ്ങുന്നത് മൊത്തം മറ്റേ ഇവിടെ നിന്നാ, തോപ്രാംകുടി. തോപ്രാംകുടി ആ ഇടുക്കി, ഇടുക്കിയാണ്. അത് അവന്റെ കുറച്ച് ഗ്യാങ് ഉണ്ട് ഇടുക്കിയില്, പെമ്പിള്ളേർ കുറച്ച് ഗ്യാങ് ഉണ്ട്. അവിടെ നിന്നാണ് അവന്റെ കാൻഡിഡേറ്റ്സ് ഇറങ്ങുന്നത്, അതാണ് എന്റെ അറിവില് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഇറങ്ങുന്നത് കൊല്ലം തിരുവനന്തപുരമാണ്. എവിടുന്നായാലും കൊള്ളാം. ഞാൻ ആ കേസിനകത്താണെങ്കിലും പറയുന്നത് ഇവൻ ഉണ്ടാക്കിയ ഫേക്ക് പിള്ള, പിന്നെ പിള്ളേരാണ് പെട്ടുപോണത്. എന്റെ ഈ പ്രശ്നം ഇവൻ തന്നെ സോൾവ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ രീതിയിൽ തന്നെ പോവുള്ളൂ. അത് ആര് പെട്ടാലും പെട്ടില്ലേലും ഇറക്കിയ പിള്ളേരുടെ ഫേക്ക് ഇതുണ്ട്, സർട്ടിഫിക്കറ്റ്സ് ആണ്. എനിക്ക് ജോർജ് പെട്ടാ മതി, കാരണം ജോർജ് ചതിച്ച ഒരുപാട് കഥകൾ എനിക്കറിയാം. ജോർജ് ഇറക്കിയ ഏത് പിള്ളേരൊക്കെ അറിയാണ്ട് പോയിട്ടുള്ളത്? ഒന്നെങ്കിൽ ബോംബെയിൽ വന്നിരുന്ന് കരയും, ബോംബെയിൽ വന്ന് പൈസ കൂട്ടി കഴിയുമ്പോ അവിടെ ഇരുന്ന് കരയും, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കരയും. ഇവൻ ഈ ഇന്റർവ്യൂ ആണ്, കുന്താണ്, കുറച്ചൊക്കെ എന്നെ വിളിക്കുന്ന പിള്ളേരോട് ഞാൻ പറയും എന്താണ് ഇത്രയും പേടിക്കാനിരിക്കുന്നത്. ജോർജ് ചേട്ടൻ പറഞ്ഞു ഇന്റർവ്യൂവിന് ക്ലാസ്സിന് അവിടെ പോയി പഠിക്കും, ഇവിടെ പോയി പഠിക്കും, ഇംഗ്ലീഷ് പഠിക്കും. ഇവന്റെ ഇംഗ്ലീഷ് എന്താ? ഇവന് ABCD കറക്റ്റ് ആയിട്ട് മൊത്തം EZ വരെ എഴുതാൻ അറിയോന്ന് പോലും അറിയില്ല. ഞാൻ ഒരിക്കലും ഞാൻ നിങ്ങളോട് കറക്റ്റ് ആയിട്ട് പറയാൻ, ആരൊക്കെ സിന്ധുവിനെ പറയാം, എനിക്കിപ്പോ തോന്നുന്നത് സിന്ധു ചേച്ചി അല്ല ഇതിന്റെ ഒന്നും പറയാൻ. പിന്നെ പണ്ടൊരു മത്താശ, അത് ഇവൻ തന്നെ എനിക്ക് എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, സിന്ധു ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എടാ നീ അല്ലടാ ഈ മത്താശ മുഴുവൻ ഫേക്ക് അടിച്ചേന്ന്. പക്ഷേ അത് ഞാൻ ഇപ്പം വിശ്വസിക്കുന്നു, അത് ജോർജ് തന്നെയായിരിക്കും അത് ചെയ്തേന്ന്. പിന്നെ എനിക്കറിയാവുന്ന കാര്യമുണ്ട്, ജോർജ് മത്താശ ഫേക്ക് മാറ്റി ഇടുന്ന അത് ഉറപ്പുള്ള കാര്യമല്ല. ഇല്ലെങ്കിൽ ഇപ്പൊ സിന്ധ്യ തെണ്ടിക്കൊണ്ട് നടക്കുകയും ജോർജ് രാജാവിനെ പോലെ നടക്കുകയും ഇല്ല. തെണ്ടുവാണ് ഒരുമിച്ച് തെണ്ടിയത് രണ്ടുപേരും കൂടി, അതിനകത്ത് തന്നെ വ്യക്തമല്ലേ. പക്ഷെ ജോർജ് എന്നോട് പറഞ്ഞ സിന്ധു ചേച്ചി കാരണം കടം വന്ന് കേറി മുടിഞ്ഞു നശിച്ചു എന്നാണ്. പക്ഷെ അവന്റെ വീട്ടിൽ തിരക്കിപ്പോ അതൊന്നും അല്ല കഥ വന്നത്. അവന്റെ വീട്ടിൽ അവൻ കോടീശ്വരനായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പോഴും സ്ഥലങ്ങളും അവിടും ഇവിടെ ഒക്കെ വാങ്ങിച്ചിട്ട് തന്നെയാണ് അവൻ ജീവിക്കുന്നത്. ഇപ്പം എനിക്ക് അവന്റെ ഫാമിലി ഇഷ്യൂസ് നിങ്ങളോട് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കണമെന്നില്ല, പക്ഷെ അതുവരെയും അവന് സ്വന്തം ഫാമിലി പോണം വേണമെന്നില്ല. ഇത് ഞാൻ പറഞ്ഞത് വേറെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടല്ല, ഈ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ ഫാമിലി വിളിച്ചെടുക്കണം. പക്ഷെ ഇവൻ ആൾക്കാരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാര്യം ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെക്കലും ഭീഷണിപ്പെടുത്തലും ഇങ്ങനെയുള്ള പല പരിപാടികളും അവൻ്റെ കയ്യിലുണ്ട്. അതറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന, ഇവന്റെ കാൻഡിഡേറ്റുകൾക്ക് എല്ലാം അറിയാവുന്ന, ആർക്കും അറിയാത്ത കാര്യമല്ല ഇത്. പക്ഷെ എന്തുകൊണ്ട് ഒരു കാൻഡിഡേറ്റ് പോലും മിണ്ടുന്നില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ജോർജ് ചേട്ടനെ കുറിച്ച് ആരും എന്തുകൊണ്ട് പറയുന്നില്ല? ജോർജ് ചേട്ടനോട്ടുള്ള ഇരിപ്പ് വശം അങ്ങനെ ഇരിക്കില്ല. ഇപ്പൊ ഞാൻ തന്നെ ഉത്തരം പറയണ്ടേ? അല്ല, ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ശരിക്കും ഞാൻ ചോദിക്കുന്നത് മനസ്സിലാക്കിയവരെങ്കിലും എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ വന്നു, ഞാൻ ഫേക്ക് ആണ്, ഞാൻ ഇപ്പോഴാണ് ആ സംഭവം ഇങ്ങനെ അറിയുന്നതും എടുക്കുന്നതും അങ്ങനെ വന്നത് കൊണ്ടാണ്. നല്ല കാര്യമായിട്ട് പറയുന്നത്, നിങ്ങൾ പോലും ഡയറക്റ്റ് നിങ്ങൾക്കെതിരെ ഒരു ഓപ്പറേഷൻ ഉണ്ടായപ്പോഴല്ലേ നിങ്ങൾ പറയുന്നത് ഇത്രയും നാളെ ജോർജ് ഫ്രോഡ് ആണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ വേണ്ടിയില്ലോ? ജോർജ് ഫ്രോഡ് ആണെന്ന് ഞാൻ പറഞ്ഞത് എന്നാന്ന് ഞാൻ പറയാം. എനിക്ക് പ്രശ്നം വന്നപ്പോഴാണ്. ജോർജ് എന്റെ അടുത്ത് ഒരിക്കലും അപമര്യാദയായിട്ട് പെരുമാറിയോ അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നം വരുത്തിയിട്ടില്ല. ജോർജ് എനിക്ക് എതിരെ തിരിഞ്ഞ് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴാണ്.
ഞാൻ ചെയ്തതല്ല. അത് ഞാൻ എന്തിനു ജോർജിനെ പറഞ്ഞ? പിന്നെ ജോർജ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത എന്റെ അറിവില് രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. എനിക്ക് രണ്ടു പേരെ മാത്രമേ എനിക്കറിയുള്ളൂ. ജോർജ് അതൊന്നും ജോർജ് എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്റെ മുന്നിൽ നിന്നത് ജോർജിന് മാന്യം, പിന്നെ കാൻഡിഡേറ്റ്സ് മാന്യം. ജോർജിനെ ഒരു വ്യക്തിയുടെ ഒരു പേഴ്സണൽ സർട്ടിഫിക്കറ്റ് ഹോൾഡ് ചെയ്യാനായിട്ട് ആർക്ക് റൈറ്റ്സ് ഇല്ല. കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണ് എന്റെ അറിവിലുള്ളതെന്ന്. അതാകും പറയുന്നത് കൊടുത്തു എന്നങ്ങ് പറഞ്ഞാൽ തീരും. കൊടുത്തതിനും മേടിച്ചതിന് രേഖയില്ലല്ലോ, കാരണം അവൻ സ്വന്തം അഡ്രസ് അല്ലല്ലോ അയച്ചു മേടിക്കുന്നേ. അവന്റെ സിസ്റ്ററിന്റെ അഡ്രസ്സിലാ? സിസ്റ്ററിന്റെ അഡ്രസ്സിൽ മാത്രമല്ല, ഉളിക്കൽ ഒരു അഡ്രസ്സിലേക്ക് അവർ ചേച്ചി അയച്ചു കൊടുത്തത്. ഇരട്ടി ഉളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു അഡ്രസ്സിലേക്ക്. ഞാൻ എനിക്ക് പിള്ളേർ അയച്ച അഡ്രസ്സ് അവരയച്ചു തന്നപ്പം ഞാനത് അവരുടെ അവന്റെ വൈഫിനോട് തന്നെ ചോദിച്ചു. അപ്പൊ അവന്റെ വൈഫ് പറഞ്ഞു സിസ്റ്ററിന്റെ അഡ്രസ്സ് ആണെന്ന് പറഞ്ഞു. ആ ഇത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഓരോന്ന് പൊങ്ങി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു ഒരു കേസ് ഇതുപോലെ തന്നെ ഷെക്കൽ എടുത്തതിന്റെ പേരിൽ ഒരു പുള്ളിക്കാരൻ ഇപ്പോഴും 9 വർഷമായിട്ട് കേസാണ്. 9 വർഷമായിട്ട് പുള്ളിക്ക് എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. ഇത് ഞാൻ കേറി പോവാതിരിക്കാൻ കൊടുത്ത കേസാ. പക്ഷെ ഞാൻ കേറി പോകുന്നത് കഴിഞ്ഞാണ് ഇത് പ്രശ്നമായത്. എനിക്കറിയാം, പക്ഷെ ഇതുവരെ എന്നെ ആരും വിളിച്ചിട്ടില്ല. സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തില്ല. എന്റെ ഫോൺ ഹാക്ക് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് എനിക്കതാണ് മനസ്സിലാവാത്തത്. ഒരു സൈക്കോ പാത്ത് ആണ്, നിങ്ങള് വിചാരിക്കുന്ന പോലെ അല്ല. എന്തെങ്കിലും ഞാൻ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല. അവൻ സൈക്കോ പാത്ത് എന്ന് അവന്റെ വീട്ടിലുള്ള ഒരു, അതായത് അവനെ ഇൻസൾട്ട് ചെയ്യോ, അവനെ നാണം കെടുത്തോ, ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് നമ്മൾ അവനെ കുറിച്ച് താത്തി കെട്ടോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവൻ അവന്റെ രീതിയിലല്ല പ്രവർത്തിക്കുക. അവൻ വേറൊരു, പിന്നെ അവൻ ചെയ്തു കൊടുത്ത, പിന്നെ അവൻ അവൻ നല്ലതാണെന്ന് തെളിയിക്കാൻ വേണ്ടി ലോകത്തിൽ എന്ത് കളി അവൻ കളിക്കും. നമ്മൾ ആരും ചെയ്യാത്ത കളി. സ്വന്തം വീട്ടിലുള്ളവരുടെ പോലും കോള് റെക്കോർഡ് ചെയ്ത് ഗ്രൂപ്പിലിടുന്ന അവനെ പിന്നെ എന്താ പറയേണ്ടത്? ഒരു മനുഷ്യനും ചെയ്യാത്ത കാര്യങ്ങളാണ്. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ 3.5 കൊല്ലം ജോർജിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നെ എനിക്ക് പൈസ വേണം, അത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊക്കെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ജോർജ് തെണ്ടിയാണ്. ജോർജിന് 5 പൈസയില്ല, കടം കയറി മുടിഞ്ഞിരിക്കുക. സിന്ധു ചേച്ചി കാരണം അവന് 10-50 ലക്ഷത്തിന്റെ കടം കയറി എന്നുള്ളൊരു അറിവായിരുന്നു എനിക്ക്. ഞാൻ അറിയുന്ന ജോർജിനും എന്നെ എന്റെ കൂട്ടത്തിൽ അറിയുന്നവർക്കും അങ്ങനെ ഒരു കാര്യമാണ് ജോർജിനെ കുറിച്ച് അറിയുള്ളൂ. സിന്ധു ചേച്ചി ഉണ്ടാക്കിയ വെച്ച പ്രശ്നത്തിന്റെ പുറത്ത് ഇപ്പോഴും അവൻ പോലീസ് സ്റ്റേഷനിൽ കയറുന്നുണ്ടെന്ന് തോന്നുന്നു. ഇസ്രായേലില്ല ആ മത്താശയുടെ പ്രശ്നം അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ് അറിഞ്ഞത്. അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതേ ഏജൻസിയിൽ അവന് പിന്നെ വിസ ഇടാൻ പറ്റുമോ? ആ ഏജൻസിയിൽ അവൻ ഇടുന്നില്ലല്ലോ. അവന് ഞാൻ പറയട്ടെ, ഈ എ ബി ഇസ്രായേൽ സിന്ധു ചേച്ചിയും അവനും കൂടെയാണ് ചെയ്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ചേച്ചീനെ അവൻ പുറത്താക്കി. പുറത്താക്കി എന്ന് വെച്ച് അപ്പോഴും എനിക്ക് ഡൗട്ട്. ഇവനോട് ഞാൻ പല പ്രാവശ്യം ജോർജ് നീ പിന്നെ എന്തിനാ ചേച്ചിക്ക് പൈസ കൊടുക്കുന്നുണ്ടോന്നും എനിക്കറിയില്ല. ജോർജ് നോണയാണോ പറഞ്ഞതെന്നും എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു സിന്ധു ചേച്ചിക്ക് പൈസ കൊടുക്കണം, സിന്ധു ചേച്ചിക്ക് പൈസ കൊടുക്കണം എന്ന്. അപ്പൊ ഞാൻ എടാ നിന്നെ ഇത്രയും ചെയ്തു എന്ന് പറയുന്ന ഒരാൾക്ക് നീ എങ്ങനെ പൈസ കൊടുക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അതല്ല, അത് മനുഷ്യത്വമാണ്. ഇവനാണോ മനുഷ്യത്വം ഉള്ളത്? എന്റെ മുന്നിൽ ജോർജ് എല്ലാവരോടും മനുഷ്യത്വത്തിലാണ് കാണിക്കുന്നത്. എന്റെ മുമ്പിലും 2-3 ഞങ്ങൾക്ക് നമ്മുടെ ജെറുസലേമിലുള്ള പേപ്പർ എടുക്കുന്ന പിള്ളേർക്കാരുടെ മുമ്പില് കുറെ പേരുടെ മുന്നിൽ നല്ല പിള്ള തന്നെയാണ്. എന്നിട്ട് ഇന്നലെ എന്റെ ഈ പറയുന്ന പിള്ളേരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു അനു അങ്ങനെ അല്ലാന്ന് പറഞ്ഞതും ഷെയർ ചെയ്യരുതെന്ന് അവര് പറഞ്ഞപ്പോഴും ഇവര് പറയണത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം നിങ്ങൾ ഇതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, അനുവിനെ അറിയാം. ജോർജ് ഏട്ടൻ ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആ പൈസ തിരിച്ചു കൊടുത്തതിന്റെ തെളിവുകളും ഉണ്ട്. ഞാൻ പൈസ തിരിച്ചു കൊടുത്തത് ജോർജിനും ജോർജ് പറയുന്ന അക്കൗണ്ടിൽ ഇട്ടു കൊടുത്തതിന്റെ തെളിവുകളുണ്ട്. എനിക്ക് ജോർജ് പൈസ, നമുക്ക് ഈ വിസയുടെ കാര്യത്തിലല്ലോ എനിക്ക് പൈസ ഇടുന്നത്. വിസ ഇടാൻ പറഞ്ഞ് ജോർജ് ഇട്ടയിപ്പിച്ചതാണ്. ഞാൻ പറഞ്ഞിട്ടും അല്ലല്ലോ ജോർജ് അക്കൗണ്ടിൽ പൈസ ഇടിക്കുന്നത്. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ കൊച്ചു വരുന്നോ വരുന്നില്ലയോ എന്ന് അറിയില്ല. ജോർജ് പറയുന്ന അക്കൗണ്ട് ജോർജിന് തന്നെ ജോർജിന്റെ അക്കൗണ്ടിൽ തന്നെ 760,000 ഇട്ടിട്ടുണ്ട്. ബാക്കി പല അക്കൗണ്ടുകൾ ജോർജ് പറഞ്ഞ അക്കൗണ്ടുകളിൽ ഇട്ടിട്ടുള്ള പൈസയാണത്. അത് ഞാൻ പോലീസിന് ഇന്നലെ ക്ലിയർ ആയിട്ട് ഞാൻ അത് കൊടുത്തിട്ടുണ്ട്, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി. പക്ഷെ ജോർജ് അവരോട് പറഞ്ഞേക്കുന്നത് ഞാൻ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന്. അവർക്ക് അവരെന്നോട് പിന്നെ അതിന് രേഖയുണ്ട്. അത് ഞാൻ ഇന്നലെ പോലീസുകാർക്ക് കൊടുക്കുകയും ചെയ്തു. എനിക്ക് എന്നോട് ചോദിച്ചിട്ടല്ല അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. എന്നോട് ചോദിച്ചിട്ടല്ലോ ചെയ്തത്. ഞാൻ അത് ഇന്നലെ അവരോട് ചോദിച്ചല്ലോ. ഞാൻ ആ മനുഷ്യനോടും ചോദിച്ചു. നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടാണോ എന്റെ അക്കൗണ്ടിൽ പൈസ ഇട്ടത് ചോദിച്ചു. നിങ്ങളോട് ഞാൻ വിളിച്ചു പറയോ, നിങ്ങളോട് ഞാൻ അതിന് മുന്നേ സംസാരിക്കോ, എന്തേലും അതിന് മുന്നെയോ അതിന് പിൻപോ ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
എന്നോട് പറയാതെ എന്റെ അക്കൗണ്ടിലാണ് പൈസ വന്നേക്കുന്നത്. അപ്പം എന്നിട്ട് പോലും ഞാൻ ആ പൈസ തിരിച്ചിട്ട് കൊടുത്തതിന്റെ പ്രൂഫും ഉണ്ട്. പിന്നെ എന്തിനാണ് അവരാ പൈസ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഈ കൊച്ചിന് ആദ്യം പോകാൻ പറ്റിയില്ലെന്നോ അങ്ങനെ എന്തോ തോന്നുന്നു. പിന്നെ രണ്ടാമത് ഞാൻ ഇന്നലെ അത്രയും ചോദിച്ചില്ല, എന്റെ പ്രഷറിൽ ഞാൻ അതൊന്നും ചോദിച്ചില്ല. ഇങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്, ആദ്യം പോകാൻ പറ്റില്ല, പിന്നെ അവൻ രണ്ടാമത് ഇറക്കിയെന്നാ തോന്നണേ. രണ്ടാമത് ഇറക്കിയതിന്റെ പൈസ ആ കൊച്ചിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ആദ്യം കൊടുത്ത പൈസ ഞാൻ തട്ടിച്ചു എന്നല്ലേ പറയണത്. ഓ അങ്ങനെയാണ് പറഞ്ഞേക്കണേ. ആ അവൻ പറഞ്ഞേക്കണത് ഞാൻ, അവനല്ല കൊച്ചിന്റെ ഏജന്റ്, ഞാനാണ് മെയിന്. എനിക്ക് ഈ കൊച്ചി ഏത് ഏജൻസിയിൽ ഇറങ്ങിയെന്നെങ്കിലും അറിയാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അന്വേഷിച്ചേനെ ഇതിനെ ഇറക്കി തരാ ആരെ ഏജന്റ് ആരെന്ന്. ഈ കൊച്ചി എവിടെ ഇറങ്ങിയെന്നെങ്കിലും ഒന്ന് അറിയാൻ പറ്റൂ, എന്തെങ്കിലും ഒന്ന് അറിയാൻ പറ്റുമായിരുന്നെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു ഇതിനെ ആരക്കുന്നത്. എന്റെ പേര് എവിടെ എന്തിനു വലിച്ചഴക്കണത്? പിന്നെ ആ അത് ആ പോസ്റ്റ് ഉണ്ടാക്കിയതും ജോർജ് തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു എന്താ പറയാ ഉപ്പും മുളകും കൂടെ ചേർത്ത് അതിനകത്ത് കണ്ണൂരുകാര് ഇട്ടിട്ടുണ്ട്. കണ്ണൂര് ആളുടെ കൂടെ ചേർന്നിട്ടാന്ന്. കൊല്ലം സ്വദേശിനി പിന്നെ കണ്ണൂര് ഏജന്റും കൂടെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. ആ മറ്റേ അയാള് പറയുന്നുണ്ട് എന്റെ പാസ്പോർട്ടും എന്റെ ആധാർ കാർഡും ഒക്കെ കൊടുത്തത് ജോർജ് ആണെന്ന്. ആ കംപ്ലൈന്റ് ചെയ്ത മനുഷ്യൻ പറയുന്നുണ്ട് ഫോൺ നമ്പർ. അപ്പൊ ഞാൻ അപ്പൊ അല്ല, അയാൾക്കൊന്നും അറിയില്ലല്ലോ, അയാൾ കൂട്ടുകാരനൊന്നും അല്ല, അയാളുടെ നിസ്സഹായ അവസ്ഥയാണ്. അയാൾ വിചാരിക്കുന്ന ഞാൻ നല്ല കൂട്ടുകാരെന്ന് പത്രാശം പറയണം. അത് കഴിഞ്ഞിട്ട് ഇതും കഴിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടായിരുന്നു ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾക്ക് എന്റെ നമ്പർ കിട്ടിയപ്പോ എന്നെ വിളിക്കാറുന്നില്ലെന്ന് ചോദിച്ചു. അപ്പൊ ആ നമ്പർ നിലവിലില്ല. അതായത് ഞാൻ പോലീസിൽ സൈബർ സെല്ലിൽ കൊടുത്തു കഴിഞ്ഞിട്ടും ഇവൻ വിചാരിച്ചത് ഇങ്ങനൊരു കേസ് പോയിട്ടില്ല എന്നാ വിചാരിച്ചത്. സൈബർ പിള്ളേർ പറയുന്നുണ്ട് ഇവനോട് ജോർജിന്റെ പേരിൽ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് പോയിട്ടുണ്ട്, അപ്പോഴും ഇവൻ വിചാരിക്കുന്നത്. പിന്നെ പോലീസുകാർ അവന് അവന്റെ മെയിൻ ആയിട്ട് 080 എന്ന് പറഞ്ഞൊരു നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ച് അന്ന് മുതലാണ് വാട്സപ്പ് ഓഫ് ആയത്. സൈബർ കേസ് അവര് പറയുന്നത് അവൻ നാട്ടിലെത്താതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇസ്രായേലിൽ നടക്കുന്ന കേസാണ്. ആ അവൻ അവിടെയാണ്, ഇത് കേസ് അവിടെ ആയിപ്പോയി, അവിടെ വെച്ചാണ് ഹാക്ക് ചെയ്തേക്കണ. ഐ പി അഡ്രസ് തെല്ലവീവാണ്. വാട്സപ്പ് യൂസ് ചെയ്യുന്ന ഐ പി അഡ്രസ്. 100 കേസുകൾ അല്ലെ, 500 കണക്കിന് കേസുകൾ ഓരോ ദിവസവും വരുന്ന കേരള പോലീസിലെ സൈബർ കേസുകൾ. ബ്രോ ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് പറയട്ടെ, ഇത് ഒരാളുടെ വാട്സപ്പ് അല്ല ഹാക്ക് ചെയ്യുന്നത്. ഇവന്റെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് 3 വാട്സപ്പാണ് അവൻ ഹാക്ക് ചെയ്ത് വെച്ചത്. 3 ഫോണാണ് വാട്സപ്പാണ് അവൻ ഹാക്ക് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ ആര് സംസാരിക്കുന്നതും എങ്ങനെ ഇവൻ അറിയുന്നത്? ഹാക്ക് തന്നെയാണ്. പെൺ നെറ്റ്വർക്കിലാണ് ജോർജ് ജീവിക്കുന്നത്. ഇപ്പൊ ഞാൻ അങ്ങനെ തന്നെയേ പറയുള്ളൂ, കാരണം സംസാരിക്കുന്നവരെല്ലാവർക്കും. പിന്നെ എല്ലാരും പറയുന്ന ഒരു കാര്യമുണ്ട്, ജോർജ് ചേട്ടനോട് മുട്ടാൻ പോവാൻ പേടിയാണ്. അയ്യോ ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ, ഞാൻ പറഞ്ഞെന്ന് ഒന്നും പറയല്ലേ, എനിക്ക് എനിക്ക് പേടിയാണോ, എനിക്ക് പേടിയാണോ എന്ന് പറയുന്നത്. ജോർജ് ചേട്ടൻ പണി തരും. ജോർജ് ചേട്ടൻ ജോർജ് ചേട്ടൻ വീട്ടിൽ ഫാമിലിയിലാണ് വിളിക്കുന്നത്. ഫാമിലിയിൽ വിളിച്ചിട്ട് ഇപ്പൊ ഞാൻ പോരുന്നതിന് ഞാൻ അവിടെ നിന്ന് പോരുന്നതിന് 2 മുമ്പ് ഒരു കൊച്ചിന്റെ ഫാമിലിയിൽ വിളിച്ചിട്ട് പറഞ്ഞത്, അതായത് നമ്മുടെ വോയിപ്പിന്നാ വിളിക്കുന്നത്, വോയിപ്പിന്ന് വിളിച്ചിട്ട് പറയുന്നത് ആ കൊച്ചിന് അവിടെ റിലേഷൻസ് ഉണ്ടാന്ന്, ആളുകളുമായിട്ട് ആമ്പിളാരുമായിട്ട് റിലേഷൻ ഉണ്ടാന്ന്. ഇങ്ങനെ വീട്ടില് പറയുമ്പോ എന്താണ് അവസ്ഥ? ഇങ്ങനെ അപ്പൊ അവന് അതിൽ ഉപദ്രവിക്കാൻ പറ്റുള്ളൂ. അവനപ്പൊ ഉപദ്രവിക്കുമ്പോ പിള്ളേർ ഒതുങ്ങൂലേ. പിന്നെ എന്റെ ഈ ഒരു സംഭവം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്ക് പേടിയായി. പിന്നെ എല്ലാവർക്കും മിണ്ടാൻ പേടി. എല്ലാവർക്കും പേടി. രണ്ട്, ഈ ഏജന്റിന്റെ കാല് നോക്കിയുള്ള ഇടപാട് നിർത്തണം ആദ്യം. പിന്നെ ഒരുത്തന്റെ കൂടെ കൂട്ടും കൂടി എല്ലാ സകലമാന പരിപാടിയും ഒപ്പിച്ചതിന് ശേഷം അവസാനം അവന്റെ സ്വഭാവം തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ഇത് കഴിയുമ്പോഴത്തേനും അവൻ മറ്റവനാന്ന് പറയുന്നതിനകത്ത് ഞാനൊരു ന്യായം കാണുന്നില്ല. ഇല്ല ഞാൻ അങ്ങനെ പറയുന്നില്ല, പക്ഷെ നമുക്ക് അറിയില്ലായിരുന്നല്ലോ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെയാന്ന് എനിക്കറിയില്ല. നമ്മൾ സുഹൃത്തായിട്ട് നമുക്ക് എനിക്ക് ഇസ്രായേലിലുള്ള 4% ആളുകളും എന്റെ സുഹൃത്തുക്കളാ, അല്ലെങ്കിൽ എനിക്കും വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിലും എല്ലാരും അറിയാം എന്ന് വെച്ചോ തന്നെ വെച്ചോ. പക്ഷെ ഞാൻ അവരുമായിട്ടൊരു ബിസിനസ് ചെയ്യുമ്പോ ഞാൻ എപ്പോഴും ആലോചിക്കും
ഇത് ഏതൊക്കെ രീതിയിൽ എനിക്ക് ഓടി കിട്ടാന്ന്. കാര്യം ചെയ്യുന്നതെല്ലാം ഒന്ന് ഇല്ലീഗല്, രണ്ട് ഇത്ര റിസ്ക് പിടിച്ച കാര്യങ്ങള്, ഇതൊന്നും ലീഗലല്ല. ആരുടെ ഒരു കമ്മീഷനും ഒന്നും ഞാൻ എടുക്കാൻ പോയിട്ടില്ല. ഇതിപ്പോ ഞാൻ പറയുന്നത് എന്നെ ഇറക്കിയ ഏജന്റ് തന്നെയാണ്. എന്നെ ഇറക്കിയത് സിന്ധു ചേച്ചി ആണെങ്കിൽ അവൻ പറയുന്നത് അവനാണ് ഇറക്കിയെന്നാണ്. ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് നിന്ന സമയത്താണ് ഞാൻ ഇറങ്ങുന്നത്. എന്നെ ഇറക്കിയത്, ഞാൻ പേപ്പർ കൊടുത്ത സിന്ധു ചേച്ചിക്ക് ആണെങ്കിലും ഇറക്കിയത് ജോർജ് ആണെന്നാണ് ജോർജ് പറയുന്നത്. എനിക്കറിയില്ല. പിന്നെ അവർ രണ്ടുപേരും ഒരുമിച്ചുമായിരുന്നല്ലോ അന്ന് റൂമില്, റൂമൊക്കെ എടുത്തോണ്ടിരുന്നപ്പം. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ അവരെ ഇറക്കി വിടുകയൊക്കെ ചെയ്തതല്ലേ സിന്ധു ചേച്ചിനെ. അവൻ മാന്യനായിട്ട് അതിനു മുമ്പേ ഇറങ്ങിപ്പോയി. ഇപ്പൊ ചേച്ചിക്ക് വേറെ റൂം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ പ്രസന്റ്ലി സിന്ധു ചേച്ചിക്ക്. അവർക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നാറിയ കാര്യങ്ങളാണ് ഇവിടെ പല ഏജന്റുമാരും ചെയ്തു വരുന്നത്. നമ്മുടെ ഇവരെല്ലാം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫീമെയിൽ കാൻഡിഡേറ്റും ഒരു സൗഹൃദം സമ്പാദിക്കുന്നു, അവരുടെ ഹസ്ബൻഡുമായിട്ടൊരു നല്ല സൗഹൃദം സമ്പാദിച്ചതിന് ശേഷം ഇവർക്കെതിരെ എന്തെങ്കിലും രീതിയിലൊരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ ഉടനെ ഹസ്ബൻഡിനെ വിളിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ ഇവരെ തന്നെ ഈ ആളുകളുമായിട്ടൊരു വ്യക്തിബന്ധം സ്ഥാപിച്ചെടുത്ത് പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞ ഒരുമാതിരി മാമാപ്പണി ചെയ്യുന്നതിനേക്കാളും ഗതികെട്ട പണിയാണ് പലരും ചെയ്യുന്നത്. പേപ്പർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ, ഏത് ബിസിനസ്സാണെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ, ഏത് ബിസിനസ്സാണെങ്കിൽ നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നോട്ടെ. ഇപ്പം ഞാൻ പോലും എയർ ടിക്കറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ട്, നമ്മളത് തുറന്ന് സംഭവിച്ചിട്ടുണ്ട്. അതിന് വേണ്ട പ്രതിവിധികൾ നമ്മൾ പൈസ കൊടുത്താണ് പൈസ കൊടുത്ത്, ഏത് രീതിയിലാണ് അത് ഒതുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത് പരിഹരിക്കാൻ പറ്റുക, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ബിസിനസ്സായാലും നമുക്ക് വീഴ്ചകൾ വരാം. വീഴ്ചകൾ വരുവാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അത് എങ്ങനെ ഹാൻഡിൽ ചെയ്തു, ആ രീതിയിൽ ഹാൻഡിൽ ചെയ്താൽ ജനങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാതെ എന്താ പറയുക, ഇതിനകത്തൊന്നും പറയാൻ വാക്കുകളില്ല. അത്രയും തരം താഴ്ന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് പലരും ചെയ്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. എല്ലാവരും ഓർക്കുക, അറിയാതെ ഒരു പക്ഷേ നമ്മളും നാളെ വിസാ തട്ടിപ്പിൽ ഒരു കണ്ണിയായി മാറിയേക്കാം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. താങ്ക് യു.